ആയൂർ ട്രാവൻകൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ കോളേജ് ഫെസ്റ്റ് നടത്താൻ വിദ്യാർത്ഥികളിൽ നിന്ന് പിരിച്ച തുക മാനേജ്മെന്റ് മുക്കാൻ ശ്രമിച്ചതായി ആക്ഷേപം. ഫെസ്റ്റ് നടത്തുന്നതിനായി 15 ലക്ഷം രൂപയ്ക്ക് മുകളിൽ പിരിച്ചുവത്രേ. എന്നാൽ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് യോഗം ചേർന്നപ്പോൾ ഇതിൽ 5 ലക്ഷം രൂപ മാത്രമേ നൽകാനാവൂ എന്ന് മാനേജ്മെന്റ് വ്യക്തമാക്കി. ഇത് മാനേജ്മെന്റും കുട്ടികളും തമ്മിൽ തർക്കത്തിൽ കലാശിച്ചു. വ്യാഴാഴ്ച രാവിലെ കോളേജിലെത്തിയ കുട്ടികൾ പ്രതിഷേധ സമരം തുടങ്ങുകയും പ്രിൻസിപ്പലിനും മാനേജ്മെന്റിനുമെതിരെ നോട്ടീസ് ഒട്ടിക്കുകയും ചെയ്തു. പ്രശ്നം വിവിധ സംഘടനാ നേതാക്കൾ കൂടി ഏറ്റെടുത്തതോടെ വഷളാവുകയും പോലീസ് ഇടപെടുകയും ചെയ്തു. 1200 കുട്ടികളുള്ള കോളേജിൽ ഒരു കുട്ടിയിൽ നിന്ന് 1000 രൂപ വീതം ഫെസ്റ്റിന് വാങ്ങിയത്രേ. 15 എംടെക് വിദ്യാർത്ഥികളിൽ നിന്ന് 3000 രൂപ വീതവും പിരിച്ചെടുത്തു. 15 എംടെക് വിദ്യാർത്ഥികളിൽ നിന്ന് 3000 രൂപ വീതവും പിരിച്ചെടുത്തതായി വിദ്യാർത്ഥികൾ പറയുന്നു. 15 ലക്ഷം രൂപ ഫെസ്റ്റിന്റെ പേരിൽ ശേഖരിച്ചിട്ട് അതിൽ 5 ലക്ഷം മാത്രം ചെലവാക്കുന്ന നടപടി അംഗീകരിക്കാനാവില്ലെന്ന് കുട്ടികളും സംഘടനാ നേതാക്കളും വ്യക്തമാക്കി. കഴിഞ്ഞ അധ്യയന വർഷവും ഫെസ്റ്റിനു വേണ്ടി പിരിച്ച തുക മാനേജ്മെന്റ് തട്ടിയെടുത്തെന്നാണ് കുട്ടികളുടെ ആരോപണം. നിസ്സാര കാരണങ്ങൾ ഉന്നയിച്ച് കുട്ടികളെ പുറത്താക്കിയ ശേഷം തിരിച്ചെടുക്കാൻ 50,000 മുതൽ 2 ലക്ഷം വരെ മാനേജ്മെന്റ് ഈടാക്കാറുണ്ടെന്നാണ് കുട്ടികളുടെ പരാതി. സെക്കൻഡ് ഇയർ ഫസ്റ്റ് ഇയർ ഇവരുടെ കയ്യിൽ നിന്ന് 2000 രൂപ മേടിച്ചിട്ടുണ്ട്. 1000 രൂപ ഫസ്റ്റിന്, 1000 രൂപ പ്ലേസ്മെന്റിന് വേണ്ടി. 1000 രൂപ പ്ലേസ്മെന്റ് എന്ന് പറഞ്ഞിട്ട് ഇതുവരെ പ്ലേസ്മെന്റിന്റെ ക്ലാസ് ഈ കൊല്ലം 4th year വെച്ച് വേറെ ഒരു ക്ലാസ്സിന് വേണ്ടി നടത്തിയിട്ടില്ല. ആ 1000 രൂപ എവിടെ പോയെന്ന് ഞങ്ങൾക്ക് അറിയണം എന്ന് നല്ല ആഗ്രഹം. പിന്നെ ഇവിടുന്ന് എല്ലാവരും 1000 രൂപ ഫസ്റ്റിന് വേണ്ടി മേടിക്കുമ്പോൾ തന്നെ ഏതാണ്ട് 10 ലക്ഷം രൂപ തന്നെ. ഈ ഒരു ഫസ്റ്റ് നടത്തേണ്ടത് മെയിൻ ആയിട്ട് കോളേജുകാരാണ്. കോളേജുകാരാണ് കൂടുതൽ പൈസ. പിള്ളേരുടെ കയ്യിൽ നിന്ന് 10 ലക്ഷം രൂപയും ബാക്കി 5 ലക്ഷം രൂപ കോളേജിൽ വരുന്നതാണ് ഇവിടുത്തെ ന്യായമാണെന്ന് ആർക്കും മനസ്സിലായി. പണ്ടോട്ടെ 1000 രൂപ വെച്ച് മേടിക്കുന്നുണ്ട് എല്ലാ വർഷവും, 2000 രൂപ വെച്ച് മേടിക്കുന്നുണ്ട്. ഇതൊരിക്കലും ചിലവാണ്. പക്ഷെ കഴിഞ്ഞ കാലം ഇതേപോലെ തന്നെ ഫസ്റ്റിന് വേണ്ടി പൈസ മേടിച്ചതൊക്കെ ഫസ്റ്റൊക്കെ നടത്തിയതുമില്ല. ഈ 1000 രൂപ ഇപ്പൊ തിരിച്ചു തന്നാലും ശരി, തിരിച്ചിറങ്ങുമ്പോൾ കോഷൻ ഡെപ്പോസിറ്റ് ഇരുന്ന് എന്തെങ്കിലും തന്നെ തന്നെ പറഞ്ഞ് നമ്മൾ 1000 രൂപ തിരിച്ച് മേടിക്കുകയും ചെയ്യും. 1.5 കൊല്ലം കഴിഞ്ഞ 2 കൊല്ലമായിട്ട് ഒരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി ഈ കൊല്ലം ഇവിടുന്ന് എന്താ യൂണിവേഴ്സിറ്റിയുടെ സ്പോർട്സ് ഇവന്റ്സിനോ അങ്ങനെയുള്ള പരിപാടികൾക്കൊന്നും അത് പിള്ളേരെ അറിയിച്ചതുമല്ല വിദ്യാർത്ഥികളെ. രാവിലെ മുതൽ 2 മണിവരെ നീണ്ട ചർച്ചയ്ക്കൊടുവിൽ 12 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ബാക്കി 3 ലക്ഷം രൂപ വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിക്കകം മാനേജ്മെന്റുമായി ചർച്ച നടത്തി തിരികെ വാങ്ങിക്കൊടുക്കാമെന്ന് പ്രിൻസിപ്പൽ ആനന്ദൻപിള്ള അറിയിച്ചിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ ചടയമംഗലം.